ഹായ് ഫ്രണ്ട്സ്, മഴക്കാലം ആയതുകൊണ്ട് മഴയുടെ ഒരു ശബ്ദം എപ്പോഴും നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. ഇപ്പോൾ ശബ്ദം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇന്നത്തെ കഥയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ കഥ അവിനാശ് എഴുതിയിരിക്കുന്ന ഒരു മെയിലാണ്. ഹായ് മാഡം, എൻ്റെ പേര് അവിനാശ്. ഞാൻ ശരിക്കും തമിഴ്നാട്ടുകാരനാണ്. കേരളത്തിലാണ് ജനിച്ചത്, പക്ഷേ ഇടയ്ക്ക് ഞാൻ തമിഴ്നാട്ടിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല, പക്ഷേ പറയാനും കേട്ടു കഴിഞ്ഞാൽ നന്നായി മനസ്സിലാക്കാനും ഒക്കെ പറ്റും. കേരളത്തിലായിരുന്നു എൻ്റെ 20 വയസ്സ് മുതൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. മാഡം എൻ്റെ കഥ കേട്ടിട്ട് മറുപടി പറയണം. അതിനു വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ മെയിലിൽ നിന്നാണ് ഞാൻ അവനെക്കൊണ്ട് ഈ മെയിൽ എഴുതിപ്പിക്കുന്നത്. മാഡം, ഞാൻ പറഞ്ഞല്ലോ തമിഴ്നാട്ടുകാരനാണ് ഞാൻ. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുറച്ച് തമിഴ് ചുവയുള്ള സംസാരമാണ്. ഞാൻ ഇവിടെ തന്നെ സെറ്റിലാകാനാണ് തീരുമാനിച്ചത്. തിരുവനന്തപുരം ഭാഗത്തായിരുന്നു അച്ഛനും അമ്മയും ഒക്കെ. അവർ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ബിസിനസ് നടത്തുകയായിരുന്നു. എനിക്ക് വേറെ സഹോദരി സഹോദരന്മാരൊന്നുമില്ല. ഇടയ്ക്ക് തമിഴ്നാട്ടിലൊക്കെ പോയി താമസിക്കുന്ന പതിവുണ്ട്. പിന്നെയും തിരിച്ച് കേരളത്തിലേക്ക് വരും. എനിക്കും അച്ഛനും അമ്മയ്ക്കുമൊക്കെ കേരളത്തിൽ തന്നെ താമസിക്കുന്നതാണ് ഇഷ്ടം. കേരളത്തോടുള്ള ഇഷ്ടം കൊണ്ട് കേരളത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അതും പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്ന്. പക്ഷേ മാഡം, 20 വയസ്സ് മുതൽ ഞാൻ ട്രൈ ചെയ്യുകയാണ്. കേരളത്തിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളോട് ഞാൻ അടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാരെന്നുള്ള നിലയിൽ എന്നോട് ഒരു വല്ലാത്ത അകൽച്ച കാണിക്കായിരുന്നു മാഡം. പലരോടും പ്രണയം തോന്നിയിട്ടുണ്ട്, പറയാനും ചെന്നിട്ടുണ്ട്. പറഞ്ഞവരൊക്കെ എന്നെ നിരാകരിക്കുകയാണ് ചെയ്തത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അച്ഛനോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, തമിഴ്നാട്ടിലുള്ളവരോട് കേരളക്കാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല മോനെ, അതുകൊണ്ട് നീ ആ ഒരു ആശ മനസ്സിൽ വെച്ചേക്കുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ലല്ലോ, എത്രയോ പേര് തമിഴ്നാട്ടിൽ വന്ന് കേരളത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നു, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുപോകാറുണ്ട്. തമിഴാണുങ്ങളെ കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ലെന്ന് ആരാ പറഞ്ഞത് എന്നൊക്കെ ഞാൻ തർക്കിക്കുമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും പ്രേമിക്കാനൊരു അവസരം എനിക്കില്ലായിരുന്നു. 26-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ ഒരു വീട് വെച്ചത്. അച്ഛനെയൊക്കെ സഹായിക്കുകയായിരുന്നു ഞാനും. അങ്ങനെ സ്വരി കൂട്ടിയ പണം കൊണ്ടാണ് വീട് വെച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 7 കിലോമീറ്റർ അകലെയായിരുന്നു ഞങ്ങളുടെ വീട്. നല്ലൊരു ഗ്രാമം. പക്ഷേ വീട് മാറ്റം കഴിഞ്ഞിട്ടും എൻ്റെ കല്യാണമൊന്നും ശരിയായില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് തമിഴ്നാട്ടിൽ തന്നെ പെണ്ണെടുക്കാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് കേരള പെണ്ണുങ്ങളെ മാത്രം മതിയെന്ന്. അങ്ങനെ ഒരു വാശി എന്തുകൊണ്ടാവാമെന്ന് എനിക്കറിയില്ല മാഡം. കേരളത്തിലുള്ള സ്ത്രീകളെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതിലൊരു പെൺകുട്ടി എൻ്റെ ഭാര്യയായി വന്നു കഴിഞ്ഞാൽ പൊന്നുപോലെ നോക്കാമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ വീട് വെച്ചില്ലേ, അതിന് 2-3 വീടുകൾക്കപ്പുറത്ത് ഒരു വീടുണ്ട്. അവിടെ അമ്മയും ഒരു മകളും മാത്രമാണുള്ളത്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വളരെ ചെറുപ്പത്തിലെ അവരുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയതാണ്. ആ സ്ത്രീ വീട്ടുവേല ചെയ്താണ് ആ കുടുംബം നോക്കുന്നത്. അന്വേഷിച്ചപ്പോൾ ആ പെൺകുട്ടി +2 വരെ പഠിച്ചതാണ്, പക്ഷേ ജോലിക്കൊന്നും പോകുന്നില്ല. അതിന് കാരണം അമ്മ വീടില്ല പോലും. മകൾ ജോലിക്കൊന്നും പോകണ്ട, അവൾ വീട്ടിലിരുന്നോട്ടെ, ഞാൻ പോയി വരാം, ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ നല്ലവരാണ്, ഇവളെ ജോലിക്കൊന്നും വിട്ട് കഴിഞ്ഞാൽ ശരിയാകില്ല, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ അമ്മ പറഞ്ഞെന്ന് എൻ്റെ അമ്മ തന്നെയാണ് വന്ന് പറഞ്ഞത്. ഞാൻ അതിലേക്കൂടെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ പെൺകുട്ടിയെ നോക്കും. അവിടെ ധാരാളം ചെടികൾ, വർണ്ണ ഇലകളുള്ള ചെടികൾ അവൾ പരിപാലിച്ചിരുന്നു. അതിന് വെള്ളം ഒഴിക്കുന്നതൊക്കെ കാണാം. മനോഹരമായ ഒരു പൂന്തോട്ടം അവളുടെ ആ ചെറിയ വീടിന് ചുറ്റും ഉണ്ടായിരുന്നു. പല കുട്ടികളൊക്കെ വന്നിട്ട് ചെടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ അതിലൂടെ പോകുമ്പോൾ ആ പെൺകുട്ടിയെ ഞാൻ നോക്കാറുണ്ട്. എൻ്റെ സങ്കല്പത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. നല്ല വെളുത്ത ആവറേജ് സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി. എന്നെയും ചിലപ്പോൾ അവൾ നോക്കും, പക്ഷേ ചിരിക്കാറൊന്നുമില്ല. ഒരു ദിവസം ഞാനും ഒരു കണ്ണാടി ചെടിയുടെ തണ്ട് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അവൾ എന്നോട് മിണ്ടിയത്. അത് കഴിഞ്ഞ ശേഷം പോകുമ്പോൾ എന്നെ നോക്കി ചിരിക്കും, ഞാനും ചിരിക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2 വാക്കുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. രാവിലെ ആകുമ്പോൾ അവളുടെ അമ്മ പോകും, പിന്നെ പകൽ അവിടെ തന്നെയായിരിക്കും. ഇടയ്ക്ക് PSC ഒക്കെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരിടത്ത് ഒരു തൂപ്പുജോലിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നന്നാകും, PSC പരീക്ഷ മാത്രമേ എഴുതുന്നുള്ളൂ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി മതി, അതാണെങ്കിലേ അമ്മ സമ്മതിക്കുള്ളൂ, പ്രൈവറ്റിലൊന്നും പോകാൻ സമ്മതിക്കില്ല, വീട്ടുജോലിക്ക് പോകാനും സമ്മതിക്കില്ല, വളരെ സ്ട്രിക്റ്റാണ് അമ്മ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ചെറിയ രീതിയിൽ സംസാരിക്കുമായിരുന്നു. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പെൺകുട്ടിയോട് പ്രണയം തോന്നി തുടങ്ങി. അതെൻ്റെ കുറ്റമല്ല, അങ്ങനെ കുറേ പെൺകുട്ടികളോട് എനിക്ക് പ്രണയം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കല്യാണം നടന്നിട്ടില്ല, പ്രണയം സഫലീകരിച്ചിട്ടുമില്ല. ഇത് നടക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അവരുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടായിരുന്നു. ഞാൻ തമിഴിലാണെങ്കിലും എൻ്റെ വീട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെക്കാൾ സമ്പന്നമാണെന്ന് പറയാം. ബുദ്ധിമുട്ടാതെ കഴിയാനുള്ള വകയൊക്കെ അപ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ ആ പെൺകുട്ടിയോട് ഒന്ന് മനസ്സ് തുറന്ന് പറഞ്ഞ് അഭിപ്രായം ചോദിക്കാമെന്ന് തോന്നി മാഡം. ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്നെ ഇഷ്ടമാണോ?
എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് ആരോടും ഇതൊരു പ്രേമൊന്നും തോന്നിയിട്ടില്ല, അമ്മയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, നിങ്ങൾ പോയി അമ്മയോട് സംസാരിക്കൂ, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ സമ്മതിക്കുകയാണെങ്കിൽ താൻ സമ്മതിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായും സമ്മതിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയുടെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി, പിന്നെ സങ്കടം തോന്നി. അവരുടെ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നടക്കുമെന്ന് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാവുന്ന. ഞങ്ങളുടെ വീടിന് തൊട്ട് ചേർന്നുള്ളൊരു വീട്ടിൽ പഴയ പഞ്ചായത്ത് മെമ്പറാണ്. ആ ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, അതിനെന്താ, നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ജാതി മതമൊന്നും നോക്കട്ട കാര്യമൊന്നും ഓർക്കില്ലല്ലോ, അവർ തന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് വേറെ ജാതിയിൽപ്പെട്ട ആളെയായിരുന്നു. അയാൾ ഇട്ടിട്ട് പോയിട്ടല്ലേ അവരിങ്ങനെ ഗതികേടായത്. അപ്പം ഇതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അവരാണ് അവളുടെ അമ്മയോട് സംസാരിച്ചത്. എന്തായാലും ആദ്യം അവർ എതിർത്തെങ്കിലും പിന്നീട് 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ സമ്മതം മൂളി. അതിന് കാരണം ഞങ്ങളുടെ വീടും സൗകര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയായിരുന്നു. അവിടെ താമസിക്കുന്ന ആളുകളെക്കാൾ ബെറ്റർ ആയിരുന്നു ഞങ്ങളുടെ വീടും സൗകര്യങ്ങളും ഒക്കെ. അങ്ങനെയാണ് മാഡം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. പിന്നീട് സുഖകരമായ ജീവിതമായിരുന്നു. അവളെ ശരിക്കും പറഞ്ഞാൽ ഞാൻ തമ്പുരാട്ടിയെ പോലെയാണ് നോക്കിയത്. അവളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരുന്നു എൻ്റെ ജീവിതം. അവളുടെ വീടിനേക്കാൾ എത്രയോ മെച്ചമായ നിലയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. എങ്കിലും ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾക്ക് പല ദുർവാശകളും ഉണ്ടായി. വലിയ വലിയ തുണിത്തരങ്ങൾ വേണം, വിലയുള്ള ടിവിയും ഫ്രിഡ്ജും ഒക്കെ വേണം. അത്തരം വാശികളൊക്കെ അമ്മ എന്നോട് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ ശരിയാക്കി കൊടുത്തു മാഡം. എൻ്റെ ഭാര്യ സന്തോഷത്തോടുകൂടി ഇരിക്കണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്തായാലും ഞങ്ങൾക്ക് ഒരു കുട്ടിയായി, ആൺകുട്ടി. അങ്ങനെ എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞ ദാമ്പത്യമായിരുന്നു മാഡം 2 വർഷം മുമ്പ് വരെ. എന്തായാലും കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പ്രശ്നമായതുപോലെ എനിക്കും പ്രശ്നമായി. അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടായിരുന്നു ബിസിനസ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആകെക്കൂടിയത് കുളമായി, എല്ലാം പോകുമെന്നുള്ള അവസ്ഥയിലായി മാഡം. ഒന്നുമില്ലായിരുന്നിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്കും കുട്ടിക്കും ഒരു കുറവ് പോലും ഞാൻ വരുത്തിയിട്ടില്ല. കൊറോണ കാലഘട്ടത്തിലും ഞാൻ അതിർത്തി കടന്ന് തമിഴ്നാട്ടിൽ പോയി രഹസ്യമായിട്ട് അവിടെ വർക്കുകളൊക്കെ ചെയ്ത് പണം കൊണ്ടുവരുമായിരുന്നു. അത് പക്ഷേ ഒന്നിനും തികയില്ലായിരുന്നു. ഞങ്ങൾക്ക് കുറേയധികം നഷ്ടമുണ്ടായി മാഡം. അതൊക്കെ കുറച്ച് തീർത്തെങ്കിലും ഏകദേശം 500,000 കടമായി ഇതെല്ലാം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ. പിന്നെയും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒട്ടും ലാഭത്തിലല്ലായിരുന്നു, ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. 500,000 രൂപ കടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭാര്യയ്ക്കാകെ വെപ്രാളമായി. ഒന്നും ഞാൻ അവളെ അറിയിക്കുന്നതല്ല. അവൾ പറഞ്ഞു, ഷോ, നമ്മൾ എന്ത് നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഇത്രയും കടമായല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയായിരുന്നു. എൻ്റെ കൂടെ വന്നതിൽ പിന്നെ അവൾ PSC മറ്റോ ഒന്നും നോക്കാതെ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ അവളെ ജോലി കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു മാഡം. ഇവൾ കുടുംബശ്രീക്കൊക്കെ പോകുമായിരുന്നു, അതിനുള്ള പണമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു മാഡം. അങ്ങനെയായി കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം, അതായത് ഏകദേശം 1 വർഷമാകാറായി കാണും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞത്, കൊറോണ ഒക്കെ കഴിഞ്ഞല്ലോ, ആ സമയത്ത് അവൾക്ക് കുടുംബശ്രീ വഴിയുള്ള ഒരു ചേച്ചി പറഞ്ഞു, മോളെ ഗൾഫിൽ ഒരു ചാൻസ് ഉണ്ട്, അവിടെ ആയുർവേദ ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞു. 4 സ്ത്രീകളെ ആവശ്യമുണ്ട്, ആ ചേച്ചി പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. 40,000 രൂപയാണ് ശമ്പളം, പണം ഒന്നും കൊടുക്കണ്ട, വിസ എല്ലാം ഫ്രീയാണ്, ഭക്ഷണവും താമസവും ഫ്രീയാണ്, പിന്നെ ഇങ്ങോട്ട് ആരെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ പൈസയും കൊടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് വന്ന് പറഞ്ഞു, ആ ചേച്ചി പറഞ്ഞതല്ലേ, ഞാനൊന്ന് പോയാലോ, ഇതുവരെ ഞാൻ ഒരു തൊഴിലും പോയിട്ടില്ല, പക്ഷേ ഗൾഫിലാകുമ്പോൾ നമുക്ക് നല്ല കാശ് കിട്ടുമല്ലോ, ഈ കടമൊക്കെ പെട്ടെന്ന് തീർക്കാം, അത് കഴിഞ്ഞിട്ട് 1-2 വർഷം കഴിഞ്ഞ് ഞാനിങ്ങി വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. ഇല്ലില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത്രയും നാൾ നിങ്ങളല്ലേ എനിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തത്, ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, 2 വർഷം ഞാൻ പോയി നിൽക്കട്ടെ, കുഞ്ഞിനെ നോക്കാൻ ഇവിടെ അമ്മയുണ്ടല്ലോ, പിന്നെ തൊട്ടടുത്ത് എൻ്റെ അമ്മയുണ്ട്, പിന്നെ എന്താ പ്രശ്നം, ഒരു കുഴപ്പവുമില്ല, കുട്ടിയൊക്കെ കുറച്ച് വലുതായില്ലേ എന്ന് പറഞ്ഞു മാഡം. പണം ഓർത്ത് ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അവൾ ഇങ്ങനൊരു സഹായം എന്നോട് പറഞ്ഞല്ലോ, പോയിട്ട് വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആ ചേച്ചിയും ഇവളും കൂടിയാണ് മാഡം ഗൾഫിൽ പോയത്. ചെന്ന് കഴിഞ്ഞ ശേഷം എന്നെ വിളിച്ചു, ഒരു പ്രശ്നവുമില്ല, അടിപൊളിയാണ്, നല്ല സ്ഥലമാണ്, എല്ലാം മലയാളികളാണ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കേന്ദ്രമാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആയുർവേദ മരുന്നുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന ഒരു മുറിയിൽ അവർ പച്ച ഉടുപ്പിട്ട് നിൽക്കുന്ന ഫോട്ടോയും എനിക്ക് അയച്ചു തന്നു. സന്തോഷമായി. വൈകുന്നേരം അവൾ വിളിക്കും, പകൽ സമയത്ത് അവളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, അവൾ അവിടെ ബിസിയാണ്, ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന് വൈകുന്നേരം എന്നോട് പറയും. അങ്ങനെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. 1 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ 50,000 രൂപ എനിക്ക് അയച്ചു തരികയും ചെയ്തു. എനിക്ക് സന്തോഷമായി. ഒരു ദിവസം അവൾ അവിടെ നിന്ന് എന്നെ വിളിച്ചു,
അവളുടെ രൂപം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം വണ്ണം വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. എനിക്കിത്തിരി വണ്ണമുള്ളതാണ് ഇഷ്ടം. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, എന്തോ എനിക്ക് ഫുഡ് പിടിക്കുന്നില്ല, ഇവിടെ വന്നതിൽ പിന്നെ ഒട്ടും വായ്ക്ക് രുചിയില്ല, കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്കിലവിടെ നിൽക്കണ്ട, ഇങ്ങി പോരൂ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നിന്നോളാമെന്ന്. ഞാൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, അങ്ങനെ നീ അവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഫുഡൊന്നും കൊള്ളില്ലെങ്കിൽ നിൽക്കണ്ട, പെട്ടെന്ന് പോരൂ എന്ന് പറഞ്ഞു. വേണ്ട ഏട്ട, കുഴപ്പമില്ല, എല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല, ഞാൻ വരാൻ വേണ്ടിയിട്ട് വാശി കൂട്ടുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോരാൻ പറ്റില്ല. അവിടുത്തെ സൂപ്പർവൈസർ എന്ന് പറയുമ്പോഴേക്കും കോട്ടയത്തുള്ള ഒരു മാഡമാണ്, സിസിലി മാഡം. മാഡത്തോട് പറഞ്ഞാൽ മാത്രമേ മാഡം വിടുകയുള്ളൂ, ഇവിടെ ആളുകളുടെ ഷോർട്ടേജ് ഉണ്ട്, പെട്ടെന്ന് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ പറഞ്ഞു, ആ മാഡത്തിൻ്റെ നമ്പർ ഇങ്ങോട്ട് ഇതാ, ഞാൻ പറയാം എന്തെങ്കിലും കള്ളത്തിന് വന്ന്. അപ്പോൾ ഞാൻ ആ മാഡത്തിൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിന് അസുഖമാണ്, ആശുപത്രിയിലായിരിക്കുകയാണ്, അതുകൊണ്ട് അവൾ പെട്ടെന്ന് വരണം, ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, അങ്ങനൊന്നും വരാൻ പറ്റില്ല, ഇവിടെ ആളുകൾക്ക് ഷോർട്ടേജ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, മാഡം ഒരു 15 ദിവസത്തേക്കെങ്കിലും വിടുവെന്ന്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചവളെ വിടരുത് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും അവർ എൻ്റെ തന്ത്രത്തിൽ അവളെ കയറ്റി വിട്ടു. ഒന്നും കയ്യില്ലാതെയാണ് അവൾ വന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു, ഇനി നീ പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അവൾ തലയാട്ടി. സന്തോഷകരമായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. പണ്ടവൾ മൊബൈലൊന്നും പിൻ നമ്പരിട്ട് പൂട്ടി വെക്കില്ലായിരുന്നു. ഇപ്പോൾ അത് തുടങ്ങി. ബെല്ലടിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഓടിച്ചെന്നെടുക്കും. എനിക്കാണെങ്കിൽ അവളുടെ പിൻ നമ്പരൊന്നും അറിയുകയില്ല. പണ്ടങ്ങനൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്താ മൊബൈലിന് പിൻ നമ്പരിട്ട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ഗൾഫിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ചെയ്താൽ പിൻ നമ്പരുള്ളത് നല്ലതല്ലെന്ന്. ഞാൻ ചോദിച്ചു, എത്ര നമ്പരെന്ന്. ആ, നിങ്ങളെന്തിനാ അറിയുന്നത്, എൻ്റെ ഫോണിൻ്റെ നമ്പർ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ ആ സമയത്ത് എന്നെ എതിർത്ത് പറഞ്ഞു. പിൻ നമ്പർ പറയാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ആദ്യമായിട്ട് വലിയൊരു വഴക്കുണ്ടായി. അമ്മ വന്നാണ് സമാധാനിപ്പിച്ചത്. എങ്കിലും അവൾ എനിക്ക് പിൻ നമ്പർ പറഞ്ഞു തന്നില്ല മാഡം. എനിക്കാകെ സംശയമായി. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് കോൾ വരും, വാട്സാപ്പിൽ വോയിസ് മെസ്സേജൊക്കെ വരും. അതൊക്കെ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയോടാണെങ്കിലും അവൾക്ക് വലിയ അടുപ്പമൊന്നുമില്ല. ഒരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇവളെന്നോട് പിണങ്ങിയിരിക്കുകയാണ്, അധികം അടുക്കുന്നൊന്നുമില്ല. ഗൾഫിൽ പോയി വന്ന പിന്നെ അവൾക്ക് എന്തോ പ്രശ്നമുണ്ടാ, നീ ഒന്ന് സൂക്ഷിച്ചു, അല്ലെങ്കിൽ അവൾ കൈവിട്ട് പോകുമെന്ന് അമ്മ പറഞ്ഞു. അവളെ പിണക്കാനും പറ്റില്ല. അങ്ങനെ അമ്മ പറഞ്ഞത് പ്രകാരം രഹസ്യമായിട്ട് അവളെ ഒന്ന് നിരീക്ഷിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവളറിയാതെ അവളുടെ മൊബൈലിൻ്റെ പിൻ നമ്പർ നോക്കി മനസ്സിലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് വന്ന് പറഞ്ഞു, എടാ നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെന്ന്. എന്താ അമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്നെ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് മാറ്റി നിർത്തിയൊരു കാര്യം പറഞ്ഞു, ഇവിടെ കൂടെ പോയ 4-5 പെണ്ണുങ്ങളില്ലേ, അതിലൊരു പെണ്ണ് അങ്ങ് തിരിച്ചു വന്നിട്ടുണ്ട്, വിഴിഞ്ഞ ഭാഗത്താണ്. ആ പെണ്ണ് പറഞ്ഞത് കേട്ടിട്ട് ഇവള് പോയത് വശപ്പശകായിട്ടുള്ള ചില പരിപാടികൾക്കാടാ, അവിടെ ആയുർവേദമൊന്നുമല്ല, അതിൻ്റെ മറവിൽ വേറെ ചില കാര്യങ്ങളൊക്കെയാണ്. ആ പെൺകുട്ടി പറഞ്ഞ കഥ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഞെട്ടിപ്പോകും. ഇവൾക്ക് പക്ഷേ ഒരു കൂസലുമില്ലല്ലോ, ഇവൾക്ക് അവിടെ ഫുഡിനെ മാത്രം പ്രശ്നമാണെന്നല്ലേ പറഞ്ഞത്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മോനെ, നീ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ആയുർവേദ സെൻ്ററിലാണ് പോയത്, ആ പെൺകുട്ടി വേറെ എവിടെയായിരുന്നു, എനിക്കറിയില്ല എവിടെയാണ് പോയെന്ന്. എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നിട്ട് ഞങ്ങളെ വേറെ സ്ഥലത്തേക്കാണ് കൊണ്ടുപോയതെന്ന്. എന്തോ സംശയം തോന്നി, ഞാൻ ആ പെൺകുട്ടിയെ തപ്പിപ്പിടിച്ച് പോയി കണ്ടു. പെൺകുട്ടിയല്ല മാഡം, എൻ്റെ അത്രയും പ്രായമുണ്ട്, 34 വയസ്സ്. അവരെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവരാണ് കഥന കഥ പറഞ്ഞത്. എയർപോർട്ടിൽ ഇറങ്ങിയോടെ തന്നെ ആയുർവേദ സെൻ്ററാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതും കോട്ടയംകാരിയായിട്ടുള്ളൊരു ചേച്ചിയാണ്, ഈ സിസിലി ആൻറ്റിയല്ല വേറൊരു ചേച്ചി, അവരാണ് അവളെ വിളിച്ചുകൊണ്ട് പോയത്. വലിയ അജാനബാഹുവായുള്ളൊരു സ്ത്രീയാണ്, കൊണ്ടുപോയത് ഒരു ഫ്ലാറ്റിലേക്കാണ്. അവിടെ ആയുർവേദ സെൻ്ററൊന്നും അല്ലായിരുന്നു, 5-6 കുപ്പികളിൽ പിണ്ണതൈലമോ മറ്റോ ഉണ്ട്. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആണുങ്ങൾ വരും പല രാജ്യങ്ങളിലെ, അവർക്ക് നീ എണ്ണയിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കണം. അത് ഞാൻ ചെയ്യാമെന്ന് അവൾ പറഞ്ഞു. എന്തായാലും പിന്നീടാണ് ആ പുള്ളിക്കാരിക്ക് മനസ്സിലായത്, അവിടെ എണ്ണയിട്ട് തിരുമ്മാൻ വരുന്നവർക്ക് എണ്ണയും വേണ്ട പിണ്ണാക്കം വേണ്ട, എണ്ണയും എടുത്തുകൊണ്ട് ചെല്ലുമ്പോഴേ അവരാണെന്നുണ്ടെങ്കിൽ കയറി അങ്ങ് ആക്രാന്തിക്കുകയാണ്. മുറി വെളിയിൽ നിന്ന് പൂട്ടിയത് കൊണ്ടും അലറിയിട്ട് കാര്യമില്ലാത്തത് കൊണ്ടും ആ പെൺകുട്ടിക്ക് ഏകദേശം 1 മാസത്തിനിടയ്ക്ക് 7-8 ആളുകളിൽ നിന്നുള്ള ചില കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അതോടുകൂടി അവർക്ക് വയ്യാതായി. കാരണം കല്യാണം ഇതുവരെയും കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ അവർ കരഞ്ഞ് ബഹളമുണ്ടാക്കി അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേപോലെയുള്ള സെറ്റപ്പുകളിലേക്കാണ് മറ്റെല്ലാ പെൺകുട്ടികളും പോയതെന്ന് അവർ പറഞ്ഞു. ഭാര്യയും വേറൊരു ചേച്ചിയും കൂടെ ആണല്ലോ പോയത്, അവരെ കണക്ട് ചെയ്യാനുള്ള ഒരു മാർഗവുമില്ലായിരുന്നു. എനിക്കാകെ സംശയമായി മാഡം. ഭാര്യയോട് ഞാനിതെല്ലാം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു,
നിങ്ങളെന്തോ CBI കളിച്ച് നടക്കുകയാണോ? ഇതൊക്കെ എന്തിനാ നിങ്ങൾ അന്വേഷിക്കാൻ പോയത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ സംശയമാണോ? ഞാൻ പോയത് ആരവത സിന്ധിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. അവിടെ എന്താണ് സംഭവിച്ചിരിക്കുക? ആ പെൺകുട്ടിക്ക് നേരിട്ടതുപോലെ തന്നെ എൻ്റെ ഭാര്യയും എന്തെങ്കിലുമൊക്കെ നേരിട്ട് കാണുമോ? അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു പ്രശ്നത്തിലായിരുന്നു. പിന്നീടൊരു ദിവസം ഞാൻ ഇവളുടെ പിൻ നമ്പർ മനസ്സിലാക്കി മാഡം. അങ്ങനെ അവൾ രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് എടുത്തു കഴിഞ്ഞിട്ട് പുറത്തുപോയി. ഒത്തിരി ദൂരെ പോയിരുന്നിട്ടാണ് അത് മുഴുവൻ ചെക്ക് ചെയ്തത്. അവൾ ഉണർന്നാലും എന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കരുത്. എന്തായാലും മാഡം, ഞാൻ വാട്സാപ്പിലെ ചാറ്റൊക്കെ കേട്ടു. സിസിലിയാൻ്റെയാണ് സംസാരിക്കുന്നത്. മോളെ, നീ പെട്ടെന്ന് തിരിച്ചു വാ, ഇവിടത്തെ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യ പറയുകയാണ്, അതെ, എങ്ങനെ വരാനാണ്? ഇവിടെ ആൾക്ക് സംശയം തോന്നുമായിരിക്കും. അപ്പോൾ അവർ പറയാണ്, ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ ഭാര്യ പറയുകയാണ്, ചെറുപ്പക്കാർ വെളുത്ത് തൊടുത്ത് സുന്ദരന്മാരാണെങ്കിലേ എനിക്കിഷ്ടമുള്ള ആൻറ്റി, അല്ലാതെ പറ്റത്തില്ല. കിളവന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റില്ല. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് കിളവന്മാരില്ലായിരുന്നു. ഷോ, ഒന്നും കൊള്ളില്ലായിരുന്നു, എനിക്കിഷ്ടമേ ഇല്ല. അവന്മാരെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറയുന്നു, മോളെ, അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പൈസ തരുന്നത്. ചെക്കന്മാർ വന്നു കഴിഞ്ഞാൽ എന്താണ്, അവർ വളരെ കുറച്ച് പൈസയിലേ തരികയുള്ളൂ. എന്നാലും ആൻറ്റി, എനിക്ക് സുന്ദരന്മാരായ 30 വയസ്സിൽ താഴെയുള്ള വെളുത്ത് തൊടുത്ത ആളുകളാണെങ്കിലേ ഞാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, മോളെ, ഞാൻ പറഞ്ഞത് കേൾക്കൂ. നീ ഒരു കാര്യം ചെയ്യ്, പിടിവാശി എടുക്കരുത്. ഇവിടെ വരുമ്പോൾ നമുക്കങ്ങനെ ചോയ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. പണമാണ് നമുക്ക് മുഖ്യം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ, പണമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് സുന്ദരന്മാരെയാണെങ്കിൽ ഓക്കെയാണ്, അല്ലേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ രണ്ടുപേരും കൂടി ഒത്തിരി ഒത്തിരി വാഗ്വാദങ്ങൾ അതിനകത്തുണ്ട്. അവസാനം സിസിലിയാൻ്റി പറയുകയാണ്, ശരി മോളെ, ഒരു കാര്യം ഞാൻ അംഗീകരിക്കാം. നീ ഒരു കാര്യം ചെയ്യേ, ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം ചെറുപ്പക്കാരുടെ കൂടെ മാത്രം നീ പൂർണ്ണമായിട്ടും അങ്ങ് ജോലി ചെയ്യുക. ഇനി കിളവന്മാർ വന്ന് നിന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണേ, പ്ലീസ് നീ മസാജ് ചെയ്ത് കൊടുക്കണം. അവരുടെ ഒരു സംതൃപ്തി കഴിഞ്ഞ ശേഷമേ നീ വെളിയിൽ വരാവൂ. അവരെ ഉപദ്രവിക്കാതെ ഞാൻ നോക്കിക്കോളാം, ഞാൻ ഗ്യാരൻ്റിയാ. നീ പോരടി. എന്താ കാര്യമെന്ന് പറഞ്ഞാലല്ലേ, ഇവിടെ വന്ന പെണ്ണുങ്ങളിലൊക്കെയില്ലേ ഏറ്റവും സുന്ദരനീയാ. അതുമാത്രമല്ല, ഇവിടെ വന്ന് പല പെണ്ണുങ്ങളും കിടന്ന് അലറുകയും പിടിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ നീ മാത്രം ഇതൊക്കെ 2 ദിവസം കൊണ്ടങ്ങ് അഡ്ജസ്റ്റഡായി സുന്ദരന്മാരായ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ നിൻ്റെ മുഖത്തെ തിളക്കം എനിക്ക് മനസ്സിലായി. മോളെ, നീ എനിക്ക് ചേർന്ന ആളാണ്. നിൻ്റെ വലങ്കയെ നിൽക്കാമെങ്കിൽ 200,000 രൂപ നമുക്ക് സമ്പാദിക്കാം. ഇവിടെ കൊട്ടാ മോളെ, നിൻ്റെ ആഹാരത്തിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം. കാരണം വേറൊരു ഫ്ലാറ്റിലേക്ക് ഉടനെ തന്നെ മാറുന്നുണ്ട്. അവിടെ നല്ലൊരു കിച്ചൺ, നമുക്ക് കേരളത്തിലെ പോലെ തനിയെ പാചകം ചെയ്ത് കഴിക്കാവുന്ന രീതിയിലേക്ക് ആക്കാൻ മതി. അപ്പം ഭക്ഷണത്തിൻ്റെ പ്രശ്നമൊക്കെ അങ്ങ് തീരും. ഇവിടെ വെള്ള പെണ്ണുങ്ങളൊക്കെ അല്ലേ വിൽക്കുന്നത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, എടി, കോഴിക്കോട്ടുകാരനാണ് ജലാലില്ലേ, അവൻ നിന്നെ തിരക്കി, അവനാണ് നിനക്ക് വേണ്ടിയിട്ട് എത്ര പണം വേണമെങ്കിലും തരാമെന്ന്. അപ്പോൾ എൻ്റെ ഭാര്യ വോയിസ് മെസ്സേജ് അയക്കുകയാണ്, ഷോ, ജലാലിക്കായി എനിക്ക് മറക്കാനേ പറ്റില്ല. കല്യാണം കഴിയുന്നതിന് മുമ്പ് ഞാൻ പലപ്പോഴും സുന്ദരമായ ആണുങ്ങളെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരാളെ കിട്ടുമെന്നറിയില്ലായിരുന്നു. എൻ്റെ ഭർത്താവൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാ ജന്മങ്ങളാണ്. ജലാലിക്കയാണല്ലോ ആദ്യം വന്നത്. ഷോ ഷോ, അത് പറയാൻ പറ്റില്ല, എന്തൊരു അനുഭവമായിരുന്നു, എന്താണെന്നറിയില്ല. വേദനയും രസവും എല്ലാം കൂടി ചേർന്ന് ഞാനങ്ങ് കരയുകയായിരുന്നു. 3 വട്ടം ജലാലിക്ക വന്നു. 3 വട്ടം എനിക്ക് എന്ത് പണം തന്നെന്നറിയാമോ, മറക്കാനേ പറ്റില്ല. അപ്പോൾ സിസിലിയാൻ്റെ പറയാണ്, എടി, വേറെ 5-6 ചുള്ളൻ ചെക്കന്മാരെ അവനല്ലേ കൊണ്ടു തന്നെ. ആണ് ആൻറ്റി. ഷോ, എന്തൊരു ചെക്കന്മാരാ, 19 വയസ്സ് 20 വയസ്സൊക്കെ ഉള്ള ചെക്കന്മാർ. ഷോ, എൻ്റെ ദൈവമേ, ഇവിടെ ആരും അറിയാതിരുന്നത്. ഭാഗ്യ പുള്ളി ഇങ്ങനെയൊക്കെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞപ്പം ഞാൻ 1 മാസത്തേക്ക് ഇങ്ങോട്ടിങ്ങ് പോരാമെന്ന് വിചാരിച്ചു. പിന്നെ പതുക്കെ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച ആൻറ്റി, ഞാൻ വരും. എനിക്കൊരിക്കലും ഇവിടെ മറക്കാൻ പറ്റുകയില്ല. 1 മാസം കൊണ്ട് എനിക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടായത്. എൻ്റെ പൊന്നുമോളെ, നീയാണടി ശരിക്കും എൻ്റെ വലങ്കി. ഇടി, ഇവിടെ വന്ന പെണ്ണുങ്ങളൊക്കെ എന്തിനടി കിടന്ന് അലയ്ക്കുന്നത്? ഭർത്താക്കന്മാരുള്ളവളന്മാരാണ് കൂടുതലും. ഇവളുമാരൊന്നും ഒന്നും കണ്ടിട്ടില്ലേ? ആണുങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഇവളുമാർക്ക് അറിയില്ലേ? വന്നു കഴിഞ്ഞാൽ പൂത്ത കാശും കൈ നിറയെ പല പല സമ്മാനങ്ങളും കിട്ടും. പിന്നെ എന്തിനാ ഇവളുമാരെ കിടന്നിങ്ങനെ അലയ്ക്കുന്നത്? എന്തിനാ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? വൃത്തികെട്ടവളുമാർ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രസിക്കാനുള്ളതല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ പണവും കിട്ടും. നീ മാത്രമാണടി ഈ കഥ അറിഞ്ഞത്. ആൻറ്റി, എൻ്റെ ഭർത്താവിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് കേട്ടോ. ആ എങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറയുകയാണ്, ഇനി അഥവാ അവന് സംശയമുണ്ട്, നിന്നെ വിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാട്ടിൽ വേറെ സംഗതികളൊക്കെ ഉണ്ട്, നീ വീഡിയോ കോൾ ചെയ്താൽ മതി. പറഞ്ഞുറപ്പിക്കുന്ന രീതിയിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്താൽ മതി. നമുക്ക് അവിടെയും കസ്റ്റമേഴ്സ് ഉണ്ടടി, എല്ലാം ശരിയാക്കാം. നാട്ടിലിരുന്നാണെങ്കിൽ നിനക്ക് പണമുണ്ടാക്കാം. അത് കഴിഞ്ഞ ശേഷം നീ ഇങ്ങോട്ട് കയറി വന്നാൽ മതിയെന്ന്
ഇല്ല ആൻറ്റി, ഞാൻ വരാം, എത്രയും പെട്ടെന്ന് വരാം. ഞാൻ ഭർത്താവിനോട് ജസ്റ്റ് പറയട്ടെ, ഇവിടെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞത് ഞാൻ കേട്ട് മാഡം. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പിന്നെയും ഞാൻ കേട്ടു. കാരണം അവിടെ നടക്കുന്നത് ആ സ്ത്രീ, ഞാൻ ആദ്യം കണ്ട സ്ത്രീയിലെ, അവർ പറഞ്ഞ പോലെ തന്നെയാണ്. കിളവന്മാർ വരുമ്പോഴേക്കും ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ സാധിച്ചു കൊടുക്കുന്നത്. ചില സ്ത്രീകൾക്ക് കിളവന്മാരെ ഇഷ്ടമല്ല, പക്ഷേ ചെറുപ്പക്കാരെ മിക്കവാറും സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. ചില പെണ്ണുങ്ങൾ മാത്രം കുലീനകളാണ്. ഏത് സാഹചര്യത്തിലും അവർ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും വശമതരാകില്ല. അവരെ മർദ്ദിക്കുകയും പൂട്ടിയിടുകയും ഭക്ഷണം കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യാറുണ്ടെന്ന് മറ്റേ ആ സ്ത്രീ പറഞ്ഞ് ഞാൻ അറിഞ്ഞതാണ്. ഇവൾക്ക് പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നതായുള്ള ഭാവമേ ഇല്ല. അവിടെ ആശുപത്രിയാണെന്നുള്ള രീതിയിലാണ് അവളുടെ പെരുമാറ്റം. എന്തായാലും ഇവളുടെ കൂടെ പോയ ആ ചേച്ചിയിലെ ആ ചേച്ചിയുടെ നമ്പർ ഞാൻ തരപ്പെടുത്തി മാഡം. രാത്രിയിൽ ഞാൻ മൊബൈൽ കൊണ്ട് വെച്ചിരുന്നു, അവളത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ വേണ്ട മെസ്സേജുകളൊക്കെ ഞാൻ ഫോർവേഡ് ചെയ്തിരുന്നു. എന്തായിരുന്നാലും കൊള്ളാം, ഞാൻ ഇവളുടെ കൂടെ പോയ ആ ചേച്ചിയിലെ അവരുടെ നമ്പർ കഷ്ടപ്പെട്ട് തപ്പിയെടുത്തു. ഞാൻ അവരെ കഷ്ടപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് പിന്നെ മോനെ, വിസയൊക്കെ വരുമ്പോൾ നാട്ടുകാരോട് പറയണ്ടേ അതാണെന്ന്. പക്ഷേ ഞാൻ നിൻ്റെ ഭാര്യയോട് നേരത്തെ പറഞ്ഞതാണ്, ഇതാണ് കാര്യമെന്ന്. അല്ലാതെ അവിടെ അത്രയ്ക്കും വലിയ ആയുർവേദ ഹോസ്പിറ്റലുകളോ ക്ലിനിക്കോ ഒന്നുമില്ല. അങ്ങനെ തോന്നുന്ന പോലെ ഇതോടെ ഇതൊന്നും തുടങ്ങാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഫ്ലാറ്റിലൊക്കെ കൊണ്ടുവന്ന് തൊഴിൽ വിസയിലൊക്കെ താമസിപ്പിച്ച് എന്ത് വേണമെങ്കിലുമൊക്കെ നടത്തുന്ന പല ടീമുകളും ഇവിടെയുണ്ട്. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. എന്തായാലും ഞാൻ നിൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നുവെന്ന് അവർ പറഞ്ഞു. പക്ഷേ രഹസ്യമായിട്ടാണ് പറഞ്ഞത്. അവളുടെ ഇഷ്ടത്തോടു കൂടിയാണ് വന്നതെന്നും അവരെന്നോട് തുറന്നു പറഞ്ഞു. എത്രയും കൂടുതൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യ പോയതെന്നാണ് അവരോടും പറഞ്ഞത്. ആ ചേച്ചിക്ക് ഇതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇഷ്ടംപോലെ പണം കിട്ടും, പുള്ളിക്കാരിക്ക് ഭർത്താവുമില്ല. എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഇനി അങ്ങനെയാണെങ്കിൽ അവളെ ഇങ്ങോട്ട് വിടണ്ട. അവൾ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവൾ പോയിടത്ത് വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. ഞാൻ നിൽക്കുന്നിടത്തല്ല അവൾ നിൽക്കുന്നത്, അവൾ വേറൊരു സ്ഥലത്താണ്, എൻ്റെ കൂടെയാണ് അവളെന്ന് പറഞ്ഞത്, കള്ളത്തരമാണ് എന്നും പറഞ്ഞു. എന്തായാലും ആകെ മൊത്തം കള്ളത്തരമായിരുന്നു മാഡം. എൻ്റെ ഉള്ള തിളക്കുകയായിരുന്നു. വിളിച്ചിട്ട് വന്നു കഴിഞ്ഞ ശേഷം അന്ന് ഇവളോടെല്ലാം തുറന്നു ചോദിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അമ്മയെല്ലാം മുറ്റത്തുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ നേരത്തെ നമ്മൾ ഗൾഫിൽ പോയില്ലേ, ആ പ്രശ്നങ്ങളൊക്കെ മാറി ഇപ്പോൾ എനിക്ക് പുതിയ വിസ സിസിലി ആൻറ്റി അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കേട്ടോ, അപ്പോൾ പ്രശ്നമില്ലല്ലോ. അവിടെ ഇപ്പോൾ നമ്മുടെ ആളുകളെല്ലാം ഉള്ള ഒരു ഹോസ്റ്റലിലേക്കാണ്. ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കാം. 10,000 രൂപ മാസം നാട്ടിലേക്ക് അയക്കാൻ പറ്റും ചേട്ടാ. എല്ലാം ക്ലിയറായി, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ മനസ്സിൽ, എടീ മഹാപാതകി, നീ എന്നോട് വഞ്ചനയല്ലേ കാണിക്കുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചു. ഞാനപ്പോൾ ഒന്നും പറഞ്ഞില്ല. രാത്രി ഞാൻ അവളോട് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ചോദിച്ചു, ഇത്രയും നാളുള്ള നാൾവഴികളൊക്കെ. എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈലിലെ മെസ്സേജുകളെല്ലാം കാണിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ മുഖഭാവം മാറി. ആഹാ, നിങ്ങൾക്കെന്നെ സംശയമായിരുന്നല്ലേന്ന്. ഞാൻ പറഞ്ഞു, സംശയിച്ചത് എത്ര നന്നായി, നിൻ്റെ തനി സ്വരൂപം എനിക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൾ നെഞ്ചത്തടിച്ച് കരഞ്ഞ് വലിയ സീനുണ്ടാക്കി അവളുടെ വീട്ടിലേക്ക് പോയി. അവൾ സംസാരിച്ചത് അങ്ങനെയൊന്നുമല്ല, എല്ലാം പറഞ്ഞത് അവിടുത്തെ ആയുർവേദ കസ്റ്റമേഴ്സിനെ കുറിച്ചാണ്, അല്ലാതെ വേറെന്തിനെയും കുറിച്ചുമല്ല പറഞ്ഞത് എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അവിടെ മസാജിക്ക് മാത്രമാണ്, അതൊരു തെറ്റല്ല, ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് അവൾ വാദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്ത് വിടില്ല, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണമെന്ന് പറഞ്ഞു. അതോടുകൂടി അവൾ കുട്ടിയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. ജലാലിക്ക നല്ല രീതിയിൽ സഹായിക്കുന്ന ആളാണ്, അയാളെ നിങ്ങൾ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് പറഞ്ഞ് എന്നെ കുറേ കുറ്റവും പറഞ്ഞിട്ടാണ് പോയത്. നിങ്ങളെക്കാൾ നല്ലതാണ് ജലാലിക്ക എന്നും പറഞ്ഞു. ഞങ്ങളെല്ലാം പോയി തിരിച്ച് വിളിച്ചിട്ടും അവൾ വന്നില്ല മാഡം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഡം 3 ദിവസത്തിന് മുമ്പ് അവൾ ഗൾഫിലേക്ക് പോയത് ഞാൻ അറിഞ്ഞത്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ആരോടും അവൾ പറഞ്ഞില്ല. പെട്ടെന്ന് അവൾ കയറി പോവുകയായിരുന്നു. കുട്ടി ഇപ്പോൾ അവളുടെ അമ്മയുടെ കയ്യിലുണ്ട്. അവരുമായി ഞാൻ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ പച്ച പിടിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല, എപ്പോഴും ഭാര്യയെ അടിമയായിട്ട് നിർത്താനാണ് എൻ്റെ ഉദ്ദേശം, അവൾ രക്ഷപ്പെട്ട് വരട്ടെ എന്നൊക്കെ പറയുകയാണ്. ഞാൻ ഈ മെസ്സേജുകളെല്ലാം അമ്മയെയും അച്ഛനെയും അവളുടെ അമ്മയും ഒക്കെ കേൾപ്പിച്ചതാണ്. പക്ഷേ അപ്പോഴൊക്കെ അവളുടെ അമ്മ പറഞ്ഞത്, ഓ അതിലൊന്നും ഒരു കാര്യവുമില്ല, അവൾ എവിടെ പോയെന്ന് പറഞ്ഞാലും അവളുടെ നിലയ്ക്ക് നിൽക്കുകയുള്ളൂ, അവിടെ ആയുർവേദ മസാജും ഉണ്ടല്ലോ, അത് ചെയ്തോളും, നീ സംശയിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഇപ്പോൾ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ് എന്ന് പറയുന്നു മാഡം. അവൾ പോയ ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്തില്ല.
എൻ്റെ ഉള്ളൊരുകയാണ്. സിസിലിയുടെ നമ്പർ ഞാൻ വിളിച്ചു, പക്ഷേ പുഴുത്ത തറ വിളിച്ചിട്ട് ആ സ്ത്രീ എന്നെ ബ്ലോക്ക് ചെയ്തു. മാഡം, ഞാൻ എന്ത് ചെയ്യും? എന്താണ് മാഡം, നല്ല സ്വഭാവമുണ്ടായിരുന്ന എൻ്റെ ഭാര്യ ഇത്ര പെട്ടെന്ന് മാറിപ്പോയത്? മാഡം, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കണോ? ഒരു പിടിയുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു 10 വർഷത്തിന് മുമ്പേ എൻ്റെ വീടിനടുത്തുള്ള ഒരു ചേച്ചി ചേട്ടൻ തമ്മിൽ ഇത് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന കേട്ടിട്ടുണ്ട്. ഇതേപോലെ സെയിം സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പണ്ടുതൊട്ട് നടക്കുന്നൊരു കാര്യവും റാക്കറ്റുമാണ്. അപ്പോൾ ഇതിന് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് എല്ലാ സ്ത്രീകളോടും, പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, വീട്ടമ്മമാരായിട്ട് സാധാരണ രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകൾ കടവും മറ്റ് ബാധകളുമൊക്കെ എപ്പോഴും പിന്തുടരുന്ന ആളുകൾ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഇങ്ങനെ വല്ലാതെ വിഷമം അനുഭവിക്കുമ്പോൾ ആരെങ്കിലും വന്ന് പറയുകയാണ്, ഗൾഫിലൊരു ജോലിയുണ്ട്, ആയയാണ്, വീട്ടു ജോലിയാണ്, സ്കൂളിൽ ജോലിയാണ്, സൂപ്പർ മാർക്കറ്റിൽ ജോലിയാണ്, വിസയുണ്ട്, ഫ്രീ ആണ്, ഫുഡും അക്കോമഡേഷനും എല്ലാം ഫ്രീ ആണ്, ഒരു പ്രശ്നവുമില്ല, ഇഷ്ടം പോലെ പൈസ നാട്ടിലേക്ക് അയക്കാം എന്നൊക്കെ വന്ന് പറയും. ദാരിദ്ര്യമോർത്ത്, കഷ്ടപ്പാടുകളോർത്ത് പല ആൾക്കാരും വീട്ടിൽ ചിലപ്പോൾ ഭർത്താവുമായിട്ടും അല്ലോ വഴക്കോ വല്ലോ ആയിരിക്കും, അല്ലെങ്കിൽ സാഹചര്യം മോശമായിരിക്കും എങ്കിൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് പല ആളുകളും കയറിപ്പോകും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും മിക്കവാറും ആളുകൾ പോട്ട് ഒരു 50% ജനുവായിരിക്കും. 50% ഇതേപോലെയുള്ള ഗൃഹങ്ങളിലേക്കാണ് പെണ്ണുങ്ങൾ എത്തപ്പെടുന്നത്. ശരിക്കും കെണിയാണ്. പലപ്പോഴും പല ആൾക്കാരും ഓക്കെ പണം കിട്ടുന്നല്ലോ എന്ന് വിചാരിച്ച്, നമ്മുടെ നാടല്ലല്ലോ ആരും അറിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ചിലരൊക്കെ ജീവത്യാഗം ചെയ്താണെങ്കിലും അവിടുന്ന് പോരാൻ ശ്രമിക്കുന്നവരുമുണ്ട്. എന്തും വന്നോട്ടെ എനിക്കിത് വയ്യാന്ന് വിചാരിക്കുന്നവരുമുണ്ട്. ചിലർ അഡ്ജസ്റ്റ് ചെയ്യും, ചിലർക്ക് ഇൻട്രസ്റ്റ് ആണ്. കാര്യം നാട്ടിലൊന്നും നടന്നില്ല, ഭർത്താവ് മോശമാണ്, ദാമ്പത്യ സൗഖ്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആബാലവൃദ്ധ ജനങ്ങളും വരുന്നു. 19 തൊട്ട് 25, 30, 40, 50, 60, 70 ഒക്കെ വരുന്നു, പണം കിട്ടുന്നു. പല രീതിയിലുള്ള പ്രകടനങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടു കഴിയുമ്പോൾ അതിൽ മയങ്ങിപ്പോകുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ സുന്ദരന്മാരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം ഈ നാട്ടിൽ ചിലപ്പോൾ ഒരു സാധാരണ പെൺകുട്ടി വലിയൊരു സുന്ദരനെ നോക്കിക്കഴിഞ്ഞാൽ ഏഹ് ഇവളെന്നേ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലായിരിക്കും ഒരു ഭാവവും മട്ടുമൊക്കെ. അപ്പോൾ കൊതിച്ചത് പല ആൾക്കാർക്കും കിട്ടാറില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഒന്നുമില്ലാതെ ഇങ്ങനെയിരിക്കുന്ന സുന്ദരന്മാരാണെങ്കിൽ ആരായാലും മതി എന്നുള്ള രീതിയിലേക്ക് പോകുന്ന അവസ്ഥയാണ്. സാധാരണ പെണ്ണുങ്ങൾക്ക് പോലും അവർ സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ സുന്ദരന്മാരായ സിനിമാറന്മാരോടൊക്കെ ഇഷ്ടമുള്ള പെണ്ണുങ്ങളായിരിക്കില്ല കൂടുതലും. അത്രയും സൗന്ദര്യമുള്ള ആളുകളുമായിട്ട് ഇടപഴകാനൊരു അവസരം കിട്ടുമ്പോൾ അവർ സ്നേഹത്തിൽ അനുയോജിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതേപോലെ പെണ്ണുങ്ങളുണ്ടല്ലോ ആ ഒരു വീട്ടിലെ കാവൽക്കാരിയായിട്ടിരിക്കുന്ന പെണ്ണുങ്ങൾ, അതേപോലെയുള്ള പെണ്ണുങ്ങൾ പറയും മോളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അനുയോജിപ്പിക്കുമ്പോൾ കാശും പണവും സുഖവും എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കലി വീണു പോകുന്നവരുണ്ട്. വീഴാത്തവരുമുണ്ട്. സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കാനോ അല്ലെങ്കിൽ സ്വന്തം മാനം പടയം വെക്കാനോ തയ്യാറാകാത്ത ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ ചെന്ന് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ വീണു പോകുന്നവരെ, താല്പര്യം കാണിക്കുന്നവരെ, അല്ലെങ്കിൽ മിണ്ടാതെ സഹിക്കുന്നവരെ, അല്ലെങ്കിൽ പേടിച്ച് സഹിക്കുന്നവരെ, അങ്ങനെ ഒത്തിരി അധികം ആൾക്കാരുണ്ട്. രക്ഷപ്പെട്ട് പോരുന്നവരുമുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നത് ആ ഒരു സെറ്റപ്പിനോട് അവർക്ക് ഇഷ്ടമായി. സുന്ദരന്മാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർ മതി മാറും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുന്ദരന്മാരോട് അവർക്ക് ആരാധന കാണും. ഒരു സാധാരണ വീട്ടിലെ പെണ്ണായതുകൊണ്ട് നാട്ടിലൊന്ന് നിൽക്കുമ്പോൾ ഒന്നും നടന്ന് കാണില്ല, അല്ലെങ്കിൽ മോഹങ്ങളൊക്കെ മുരടിച്ച് പോയി കാണാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ അവർക്ക് മനസ്സിലായി ഇഷ്ടംപോലെ സുന്ദരന്മാരെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അവൾ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായിട്ടാണ് അവിടെ പോയത്. പിന്നെ രണ്ടാമത് പണവും. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് പോയാലും കുഴപ്പമില്ല, കുട്ടി പോയാലും കുഴപ്പമില്ല, പോവുകയാണെന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. എന്തായാലും നിങ്ങൾ പറഞ്ഞ കഥ ശരിയാണെങ്കിൽ ആ സ്ത്രീ ചെയ്തത് ഒട്ടും ശരിയായില്ല. എൻ്റെ അഭിപ്രായത്തിൽ അവരോട് പൊരുത്തപ്പെടാനോ അവരെ കാത്തിരിക്കാനോ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്ത്രീ, ഇതോർത്ത് നടക്കുന്നൊരു സ്ത്രീയെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പുരുഷന് എത്ര കാലം സ്നേഹിക്കാൻ പറ്റും? ഭാര്യയോട് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ കഴിയെങ്കിൽ ഓക്കെ, അവൾ ചെയ്ത വലിയ കാര്യമൊന്നുമല്ല, അവളുടെ ഇഷ്ടത്തിന് തന്നെ ഞാൻ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ് ദാമ്പത്യം. അതല്ല, അവരുടെ ചെയ്തികൾ ശരിയല്ല, അവരെ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്കിപ്പോഴും മനസ്സിൽ പ്രോബ്ലംസ് ഉണ്ട്, അവർ പോയത് ശരിയായ കാര്യത്തിനല്ല, ഞാൻ പറഞ്ഞതിൽ 1% കേൾക്കണമായിരുന്നു, ഇത് കൊലച്ചതിയായിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കി കാര്യം നോക്കുക. അവരെ സ്വീകരിക്കാൻ ഭയമെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് നിങ്ങൾ നിയമപരമായിട്ട് ഒഴിയുക, അവർ അവരുടെ വഴിക്ക് പോകട്ടെ. നമുക്ക് ആത്മാർത്ഥതയുണ്ട്, നമ്മളോട് സ്നേഹമുണ്ട്, അങ്ങനെയുള്ളൊരു ബന്ധം അത് എപ്പോൾ തീരുന്നോ അതുവരെ നമ്മൾ നന്നായിട്ട് കൊണ്ടുപോകണം. എൻ്റെ ഒരു പോളിസി എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടുള്ളതുപോലെ ഞാൻ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കും. ഇതിപ്പോൾ ഭർത്താവാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം, ഇങ്ങോട്ട് സ്നേഹമില്ലെങ്കിൽ അങ്ങോട്ട് സ്നേഹിക്കാൻ എന്നെക്കൊണ്ട് പറ്റുകയില്ല. എന്നോട് നിൽക്കുന്ന അതേ നാണയത്തിൽ തന്നെ ഞാൻ നിൽക്കുകയുള്ളൂ. ശരിയല്ലാത്ത കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സ്ട്രിക്റ്റായിട്ട് ഒന്നുകൂടെ പറഞ്ഞു നോക്കുക, വിളിക്കാൻ പറ്റുമ്പോൾ.
പറ്റില്ല, ഇനി എനിക്ക് എൻ്റെ വഴി എന്ന് അവർ പറയുകയാണെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ ഒരു സ്ത്രീയെ സഹിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. കാര്യം നിങ്ങളുടെ സ്വഭാവം അവരുടെ സ്വഭാവമായിട്ട് ചേർന്ന് പോകുന്നില്ല, നിങ്ങൾ അംഗീകരിക്കുന്നില്ലോ അവരുടെ സ്വഭാവങ്ങളൊന്നും. അപ്പോൾ ചുമ്മാ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതം നോക്കുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാം. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ഞാൻ പറഞ്ഞു വന്നത് ഇടയ്ക്കങ്ങ് ഡൈവേർട്ടായിപ്പോയി. എല്ലാ സ്ത്രീകളും ഇതേപോലെ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ തീർച്ചയായിട്ടും ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ചാടിപ്പോകരുത്. അപ്പോൾ വിസയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർക്കയിൽ വിളിക്കുക. നിങ്ങൾക്കറിയാമല്ലോ വിദേശത്തൊക്കെ പോകുന്നതിൻ്റെ ആ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനമാണ്, ഗവൺമെൻറ് സ്ഥാപനമാണ് നോർക്ക. നോർക്ക, ഒഡെപെക്ക് ഇങ്ങനെയൊക്കെയുള്ള ഗവൺമെൻറ് ഏജൻസികളുണ്ടല്ലോ, അതാണ് സുരക്ഷിതം. അല്ലാതെ ഗവൺമെൻറ് അംഗീകരിച്ച ഏജൻസി ഉണ്ട്, അത്തരം ഏജൻസികളിൽ നിന്ന് മാത്രം പോകുക. ഇനി അതല്ല, മറ്റ് ഏജൻസി വഴിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിസ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് അത് വാലിഡാണോ, എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതുമാത്രവുമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ, അവിടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള സംഘടനകൾ, ഗവൺമെൻറ്റിൻ്റെ എംബസികൾ, ഗവൺമെൻറ് ഹെൽപ്പ് ലൈന്, ഇത്തരം കാര്യങ്ങളൊക്കെ നോർക്കയിലെ ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് മാത്രം പോകുക. അല്ലാതെ ഒരിക്കലും സ്ത്രീകളെ, പുരുഷന്മാരാണെങ്കിലും ഒരിക്കലും നിങ്ങൾ എടുത്തു ചാടി എങ്ങും പോകരുത്. കാരണം വിദേശ രാജ്യമാണ്, നമുക്ക് ഭാഷ പോലും അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മുടെ നാടാണെങ്കിൽ നമുക്ക് ട്രെയിനിൽ കയറിയാണെങ്കിലും മറ്റൊരു സംസ്ഥാനത്തുനിന്ന് ഇവിടെ വരാൻ പറ്റും. ഇതങ്ങനൊന്നും പറ്റില്ല, പെട്ടുപോകും. അതുകൊണ്ട് എല്ലാവരോടും എൻ്റെ അപേക്ഷയാണ്, ഇത്തരം കത്തുകൾ വായിക്കുമ്പോൾ ശരിക്കും ശ്വാസം മുട്ടുകയാണ്. ഈ കഥയിലെ സ്ത്രീക്ക് അതൊരു നരകമല്ല, സ്വർഗമാണ്. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യുന്നവരല്ല. പിന്നെ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിൽ നമ്മുടെ കുടുംബത്തിൽ താമസിക്കുകയാണ്, ഒരു ഗ്രാമത്തിൽ താമസിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഉള്ളിലെ മോഹങ്ങളൊക്കെ അടക്കി വെച്ചിട്ടാണ് ഭർത്താവിനോട് സ്നേഹം, ഭാര്യയോട് സ്നേഹം എന്ന് പറഞ്ഞ് നടക്കുന്നത്. അത് നമുക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. സത്യം പറഞ്ഞാൽ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെല്ലാം മോഹങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ ഏതെങ്കിലും ലോകത്ത് കൊണ്ട് അഴിച്ചുവിട്ടെങ്കിലേ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും തെറ്റുകാരാണെന്നും പറഞ്ഞില്ല, കുറച്ച് പേര് തെറ്റുകാരാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ സ്ത്രീകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു, പുരുഷന്മാരെ കുറ്റപ്പെടുത്തുമെന്ന് എല്ലാവരും പറയാറുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ ഓർക്കുക, എപ്പോഴും നിയമം പുരുഷന്മാർക്ക് ഒത്തിരി ഒത്തിരി എതിരാണ്. അതുകൊണ്ട് പുരുഷന്മാരാണ് സൂക്ഷിക്കേണ്ടതെന്നാണ് ഞാൻ ഇപ്പോഴത്തെ കാലത്ത് കൂടുതൽ പറയുക. പുരുഷന്മാരോട് എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടില്ല, അവരോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. പെണ്ണുങ്ങൾ ഇത്തിരിയൊക്കെ ഇടറ് നടന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടു പോയേക്കും. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പെരുമാറുക. അതിനു വേണ്ടിയിട്ടാണ് പുരുഷന്മാരോട് സ്ട്രെസ് ചെയ്ത് കൂടുതൽ ഞാൻ പറയുന്നത്.